ഒരു ഒത്തുതീർപ്പാകാം. എങ്കിലേ നമ്മൾ രണ്ടും രക്ഷപ്പെടും. ഓക്കെ, സ്പീഡ് പേടിയില്ലല്ലോ. ഒരു സൈക്കിളല്ലേ പോയത്, കണ്ടിട്ട് കൊതിയാവാ. വല്ലപ്പോഴും പെട്രോൾ പമ്പ് കാണിക്കാൻ ഇതൊന്ന് പമ്പി കയറ്റിക്കൂടെ. എന്റെ വണ്ടിക്ക് ഈ ടെക്നോളജി കൊണ്ട് കുറച്ച് പൈസകളെ ചെലവാ നല്ലത് ഒരു കാര്യമില്ല. പക്ഷെ ഒരു ഗുണമുണ്ടായി, കുറെ കള്ളവന്മാര് ഇന്റർനെറ്റിൽ കയറി ഞാൻ തുടങ്ങി. വാ, ഒരു കണക്കിന് ശരിയാണ്ട മലയാളി, ഫുഡില്ലാണ്ട് ജീവിക്കാം, പക്ഷെ മൊബൈൽ ഡേറ്റ് ഇല്ലാണ്ട് പറ്റില്ല മലയാളി. ഒരു പാർട്ണർ ആയാലോ എന്നൊരു മലയാളത്തിൽ എന്താ ഇതിനെ പറയാ, മോഹം. ആ മോഹം അവന്മാരെ തറ പറ്റിക്കുക എന്നതിന്റെ ലക്ഷ്യമാ. ശത്രുവിന്റെ ശത്രു മിത്രം, അങ്ങനെ കണ്ടാ മതി. Is for victory in future. Good luck. നല്ല ചർച്ചയാണല്ലോ. ആണോ? ഇതാണ് കറക്റ്റ് അല്ലേ? പെർഫെക്റ്റ്. പെരണ്ട്ര പെടണ അംബാനി ജിയോ കൊണ്ടെന്ന പോലെ. We will change all the rules of this market. എങ്ങനെയുണ്ടെന്റെ ബുദ്ധി? നിന്റെ ബുദ്ധിയോ? ഈ വക ഐഡിയ ഒക്കെ നിന്റെ തലയിൽ വരണമെങ്കിൽ നിന്റെ ബ്രെയിൻ മാറ്റി വെക്കണം. ഹലോ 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 അച്ഛാ, ഇപ്പൊ കേക്കാം. എന്റെ അച്ഛാ, ഇവിടെ മൊബൈൽ ഫോണിന് ഒട്ട് റേഞ്ച് ഇല്ല, വിട്ട് വിട്ടേ കിട്ടുള്ളൂ. ഹലോ ഹലോ, ഓ ആണ്ട പോയി. ആ ഒരു കട്ട കിട്ടി. ഹലോ ഹലോ, ആണ്ട പോയി. അറിയോ, അത് മാത്രം ചോദിക്കരുത്. വിചാരിക്കാതിരിക്കുമ്പോ ഒരു വരവ് വരും, അതാ പതിവ്. എപ്പോഴാന്ന് മാത്രം പറയാൻ പറ്റില്ല. ഇത് ഗഥ, ഉയർത്താനാവില്ല. ഇത് കുന്തം, എറിയാൻ പറ്റില്ല. ഇത് വാൾ, വീശാൻ പഠിപ്പിച്ചു തരാം. വാ, നാട്ടുകാർക്ക് എന്നൊരു വിലയല്ലേ. എന്താ എന്താന്നോ കാണിച്ചു എന്താന്നുള്ളത്? എന്റെ മോനെ, കായും കടുമച്ച് വീട് കാര്യമാക്കി മുങ്ങാന്ന് വിചാരിച്ചു. ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എം ഡി എടുത്ത് പറയൂ. ഏത് തട്ടി? എം ഡി അല്ല, എം ഡി മാനേജിംഗ് ഡയറക്ടർ, അതായത് മുതലാളി. എവിടെ? അതാ അവരെ ഉണ്ട്. ഇങ്ങോട്ട് ഇറങ്ങി വാടാ, നീ രണ്ടിലും ഒന്ന് അറിയത്തെ വീരാനും ഇവിടുന്ന് പോകുള്ളൂ. ഇങ്ങോട്ട് ഇറങ്ങി വാടാ, മാറുന്നതായിന്റെ മോനെ ഉണ്ട്. ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട. ഒരു എട്ടെട്ടര വർഷം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ശരിയായിക്കൊള്ളും. ഞാൻ തന്നെ ഇപ്പൊ 10-12 വർഷമല്ല. സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്? ആ അതാലോചിച്ച് സമയം കളയാതെ നമുക്ക് ബിസിനസ് ഉറപ്പിക്കാം. ഇങ്ങനെ കപ്പലിന്റെ കയറ്റിക്കൊണ്ടിരുന്ന എണ്ണയും പിണ്ണാക്കും ഒരുപാട് പോവും. അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടുണ്ട് ജന്മം. ഇതിലല്ല, അതില് സിഗ്നൽ ഉണ്ട്. സിഗ്നൽ നോക്കട്ടെ. ആ ഉണ്ടല്ലോ, കുറച്ചുകൂടി അവിടെ മാറി കഴിഞ്ഞാൽ കുറച്ചുകൂടി കിട്ടിയാലോ. തപിടിച്ച് ഇവിടെ ഇപ്പൊ 2 പോയിന്റ് കൂടി ഉണ്ട്. ആ ഇപ്പൊ 4. ആ ഇവിടെ ഇപ്പൊ ഫുൾ റേഞ്ച്. അയ്യോ, റേഞ്ച് ഇല്ലേ? റേഞ്ച് മണ്ണാങ്കട്ടയാണ്. അടുത്ത് പോക്കറ്റിലിട്ടോ നീ. വല്ല ആനെ പുലിയൊക്കെ വരും അറിയാം നിനക്ക്. കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമേലിഞ്ഞു
സാർ ഒരു അല്പം അവകാശം കൂടെ, ഒരു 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 10 കൊല്ലം കൂടെ തന്നാ മൊത്തം തുകയുടെ പകുതിയെങ്കിലും ഞാൻ അടച്ചു തീർത്തോളാം. ചിരിക്കും. ഇപ്പൊ കണ്ണൻ സ്രാങ്കിന്റെ പേര് കേട്ടാ ഏതവനും ഒന്ന് ചിരിക്കും. പണ്ട് കാലത്ത് ഈ സ്രാങ്കിനെ കണ്ട ശിവന്മാരൊക്കെ പെടുക്കുമായിരുന്നു. യു സീ ദാറ്റ് ഓൾഡ് മാൻ? ജിയോ ഈസ് മോർ ദാൻ ജസ്റ്റ് എ ബിസിനസ് ഫോർ അസ്. ഹി ചേഞ്ച്ഡ് മൈ ലൈഫ്. നിങ്ങൾ ഇയാളെ പറ്റി പറഞ്ഞപ്പോ ഞാൻ ഇത്രയും വിചാരിച്ചില്ല. ജേക ജില്ലയിലെ ഇയാള് സമ്മതിച്ചിരിക്കുന്നു. മിടു മിടുക്കൻ. പ്രഭു, നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താ അവന്റെ ഒരു കണ്ടീഷൻ? പോണ പോക്ക് കണ്ടില്ലേ, ശരം വിട്ട മാതിരി. ശങ്കരൻകുട്ടി മേനോ ഒരു കാര്യം വിചാരിച്ചാൽ അത് നടത്തും. പപ്പുനെ പട്ടിണി കിടാൻ നോക്കിയപ്പം അവസരം എന്താ? പപ്പു കാശ് വരണം. എന്താ അവിടുത്തെ തിരക്ക്? കാശ് കൊണ്ട് ഓരോരുത്തർ പങ്കാശിന്റെ അടുത്തേക്ക് ഓടുകയല്ലേ. അല്ല, നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആരായാലും ഓടിപ്പോവും. പക്ഷേ ഇപ്പൊ പഴയ സ്റ്റാൻഡേർഡ് ഇല്ല. അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി. ആ മാനേജ്മെന്റ് ഒക്കെ ഭയങ്കര തരികിട തരികിടന്ന് പറഞ്ഞാ തിത്തരികട. രാവിലെ